മൈ ഹോം എൻ്റെ വീട് എവ്രിബഡി കോൾ മീ രാജ എല്ലാവരും എന്നെ രാജ എന്ന് വിളിച്ചു ഇറ്റ് ഈസ് നോട്ട് മൈ റിയൽ നെയിം അതെൻ്റെ ശരിയായ പേരല്ല ബട്ട് ഐ ലൈക്ക് ബീങ് കോൾഡ് രാജ പക്ഷേ എന്നെ അങ്ങനെ വിളിക്കുന്നത് എനിക്കും ഇഷ്ടമായിരുന്നു ഐ ലിവ് ടു വിത്ത് മൈ ഗ്രാൻഡ് ഫാദർ ആൻഡ് ഗ്രാൻഡ് മദർ ഞാൻ എൻ്റെ അപ്പൻ്റെയും അമ്മൂമ്മയുടെയും കൂടെയാണ് താമസിക്കുന്നത് ദേവേർ മൈ ഗാർഡിയൻസ് അവരാണെൻ്റെ രക്ഷകർത്താക്കൾ മൈ മദർ ഡൈഡ് വെൻ ഐ വാസ് യങ് എൻ്റെ ചെറുപ്പത്തിലെ അമ്മ മരിച്ചു മൈ ഫാദർ ലെഫ്റ്റ് മീ വിത്ത് മൈ ഗ്രാൻഡ് പാരൻസ് ഹു ബ്രോട്ട് മീ എൻ്റെ അച്ഛൻ അപ്പൻ്റെയും അമ്മൂമ്മയുടെയും അടുത്ത് എന്നെ ഉപേക്ഷിച്ചു പോയി എന്നെ വളർത്തിയത് വി ലിവ് ഇൻ എ ലാർജ് ഹൗസ് ഞങ്ങൾ ഒരു വലിയ വീട്ടിലാണ് താമസിക്കുന്നത് ബട്ട് വി വേർ എ സ്മോൾ ഫാമിലി ഞങ്ങളുടേത് ഒരു ചെറിയ കുടുംബമായിരുന്നു വേർ വേർ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ അങ്കിൾ ആൻഡ് ഐ മുത്തശ്ശനും മുത്തശ്ശിയും അമ്മാവനും ഞാനുമാണ് അവിടെ ഉണ്ടായിരുന്നത് വി ഹാഡ് മെനി റിലേറ്റീവ്സ് ഞങ്ങൾക്ക് ഒരുപാട് ബന്ധുക്കൾ ഉണ്ടായിരുന്നു ബട്ട് ദ ലിവ് ഇൻ ദർ ഓൺ ഹൗസസ് പക്ഷേ അവർ അവരുടെ സ്വന്തം വീടുകളിലാണ് താമസിച്ചിരുന്നത് ഗ്രാൻഡ് ഫാദർ വാസ് ഏറ്റോൾ സ്ട്രോങ് മാൻ അപ്പൂപ്പൻ നല്ല ഉയരവും ആരോഗ്യവുമുള്ള ഒരാളായിരുന്നു ഹി ഓൾവേസ് സ്പോക്ക് ഇൻ എ ലൗഡ് വോയ്സ് അദ്ദേഹം എപ്പോഴും ഉറക്കെയാണ് സംസാരിച്ചിരുന്നത് ഹി ന്യൂ എവ്രി വൺ ഇൻ ദ വില്ലേജ് അദ്ദേഹത്തിന് ആ ഗ്രാമത്തിലെ എല്ലാവരെയും അറിയാമായിരുന്നു പീപ്പിൾ റെസ്പെക്റ്റഡ് ഹിം ജനങ്ങൾ അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു ദയിം ടു ഹിം ഫോർ അഡ്വൈസ് ആൻഡ് ഹെൽപ്പ് അവർ ഉപദേശങ്ങൾക്കും സഹായങ്ങൾക്കുമായി അദ്ദേഹത്തിൻ്റെ അടുക്കൽ എത്തിയിരുന്നു ഗ്രാൻഡ് മദർ വാസ് കൈൻഡ് ആൻഡ് ജെൻറ്റിൽ അമ്മുമ ദയുള്ളവളും സൗമ്യതയുള്ളവളുമായിരുന്നു ഷീ ടുക്ക് ഗുഡ് കെയർ ഓഫ് മീ അവർ എന്നെ നല്ലവണ്ണം ശ്രദ്ധിച്ചിരുന്നു ഷീ വുഡ് ഫോളോഡ് മീ ലൈക്ക് എ ഷാഡോ സെയിൻ ഡ്രിങ്ക് ദസ് മിൽക്ക് ഓർ ഈറ്റ് യുവർ ഫുഡ് ഓർ ഹാവിയർ ബാത്ത് ഓർ ഗോ ടു ബാഡ് ഈ പാൽ കുടിക്കുക അല്ലെങ്കിൽ ഈ ആഹാരം കഴിക്ക് അല്ലെങ്കിൽ കുളിക്ക് അതുമല്ലെങ്കിൽ കിടന്നുറങ്ങൂ എന്നെല്ലാം പറഞ്ഞ് നിഴൽ പോലെ എന്നെ പിന്തുടരുമായിരുന്നു ഐ ഡിഡ് നോട്ട് ലൈക്ക് ദിസ് എനിക്കിതൊന്നും ഇഷ്ടമല്ലായിരുന്നു ബട്ട് സ്റ്റിൽ ഐ ലവ് ഹെർ വെരി മച്ച് പക്ഷേ ഞാൻ അവരെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു മൈ അങ്കിൾ വാസ് യങ് ആൻഡ് വെരി ക്ലവർ എൻ്റെ അമ്മാവൻ ചെറുപ്പക്കാരനും ബുദ്ധിമാനുമായിരുന്നു ഹി ഹെൽപ്ഡ് ഗ്രാൻഡ് ഫാദർ ഇൻ ലുക്കിംഗ് ആഫ്റ്റർ ഹിസ് ഫീൽസ് ആൻഡ് ഗാർഡൻസ് അദ്ദേഹം അപ്പൂപ്പനെ കൃഷിക്കാര്യങ്ങളിലും പൂന്തോട്ടത്തിൻ്റെ പണികളിലും സഹായിച്ചു പോന്നിരുന്നു പീപ്പിൾ ലൈക്ക്ഡ് ഹിം ആൻഡ് ഐ ടു ലൈക്ക്ഡ് ഹിം വെരി മച്ച് ഗ്രാമവാസികൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമായിരുന്നു എനിക്കും അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമായിരുന്നു വെനവർ ഐ വാസ് ഇൻ ട്രബിൾ അങ്കിൾ വുഡ് കം ടു മൈ ഹെൽപ്പ് ഞാൻ എന്തെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് ചാടിയാൽ അമ്മാവൻ എൻ്റെ രക്ഷയ്ക്കെത്തുമായിരുന്നു അറ്റ് ഹോം ഐ ഡിഡ് നോട്ട് ഹാവ് എനി ഫ്രണ്ട് ടു പ്ലേ വിത്ത് എൻ്റെ വീട്ടിൽ എനിക്ക് കളിക്കാൻ കൂട്ടുകാരും ഉണ്ടായിരുന്നില്ല

ദ വേർ അഫ്രേഡ് ഓഫ് ഗ്രാൻഡ് ഫാദർ മറ്റു കുട്ടികൾക്ക് എൻ്റെ വീട്ടിൽ വരുന്നത് ഇഷ്ടമല്ലായിരുന്നു കാരണം അവർക്ക് അപ്പൂപ്പനെ ഭയമായിരുന്നു യറ്റ് ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ വാസ് നോട്ട് ഡൾ എന്നാലും അപ്പൂപ്പനോടൊപ്പമുള്ള ജീവിതം അത്രയ്ക്കും മോശമല്ലായിരുന്നു ഐ ലൈക്ക് ടു മൈ ഹോം ആൻഡ് ദ വെരി ലാർജ് ഗാർഡൻ ഓൾ എറൗണ്ട് ഇറ്റ് എനിക്ക് എൻ്റെ വീടും അവിടുത്തെ വലിയ പൂന്തോട്ടവും ഇഷ്ടമായിരുന്നു ദർവേർ മെനി ട്രീസ് ഇൻ ദ ഗാർഡൻ നിരവധി മരങ്ങൾ പൂന്തോട്ടത്തിലുണ്ടായിരുന്നു കോക്കനട്ട് ട്രീസ് മാംഗോ ട്രീസ് ആൻഡ് അതർ കൈൻഡ് ഓഫ് ട്രീസ് തെങ്ങുകളും മാവുകളും മറ്റു പല മരങ്ങളും ദേർവേർ ബേർഡ്സ് ബട്ടർഫ്ലൈസ് ആൻഡ് ഹണി ബീസ് ഒരുപാട് പക്ഷികളും പൂമ്പാറ്റകളും തേനീച്ചകളും അവിടെ ഉണ്ടായിരുന്നു ദർവേർ മെനി ടാങ്ക്സ് വിത്ത് പ്ലെൻറ്റി ഓഫ് ഫിഷ് എന്തം ഒരുപാട് ജല സംഭരണികളും അതിൽ ഒരുപാട് മത്സ്യങ്ങളും ഉണ്ടായിരുന്നു കിങ് ഫിഷേഴ്സ് സ്റ്റോക്സ് ആൻഡ് അതർ വാട്ടർ ബേർഡ്സ് കെയിം ടു ദ ടാങ്ക്സ് ടു ക്യാച്ച് ദ ഫിഷ് പൊന്മാനുകളും കൊക്കുകളും മറ്റു ജലത്തിൽ ജീവിക്കുന്ന പക്ഷികളും ജലസംഭരണികളിൽ നിന്ന് മത്സ്യങ്ങളെ പിടിക്കാൻ വരുമായിരുന്നു ഇന്നെ കോർണർ ഓഫ് ദ കോമ്പൗണ്ട് വസെഗ്രോവ് ആ പറമ്പിൻ്റെ മൂലയിൽ ഒരു ചെറിയ വനമുണ്ടായിരുന്നു വേർ ട്രീസ് ഷ്രബ്സ് ആൻഡ് ക്രീപ്പേഴ്സ് ഗ്രൂവ് വൈൽഡ് അവിടെ മരങ്ങളും കുറ്റിച്ചെടികളും വള്ളികളും വലുതായി വളർന്ന് നിൽപ്പുണ്ടായിരുന്നു ജാക്കൽസ് മംഗൂസസ് വൈൽഡ് കാറ്റ്സ് ആൻഡ് ഓൾസ് ലിവ്ഡ് ഇൻ ദ ഗ്രൂവ് കുറുനരികളും കീരികളും വലിയ പൂച്ചകളും മൂങ്ങകളും ആ ചെറുവനത്തിൽ ജീവിച്ചിരുന്നു വി ഹാഡ് മെനി കാവ്സ് ബുൽസ് ആൻഡ് ബുല്ലോക്സ് ഞങ്ങൾക്ക് ഒരുപാട് പശുക്കളും കാളകളും മോരികളും ഉണ്ടായിരുന്നു ലിറ്റിൽ കാവ്സ് പ്ലേഡ് ആൻഡ് റാൻ എബൗട്ട് ഇൻ അവർ ഗാർഡൻ പശുക്കുട്ടികൾ ആ പൂന്തോട്ടത്തിലൂടെ ഓടുകയും കളിക്കുകയും ചെയ്തിരുന്നു ഐ ലൈക്ക് ടു പ്ലേ വിത്ത് ദ കാവ്സ് ആൻഡ് ഐ ലൈക്ക് ടു വാച്ച് ദ ബേർഡ്സ് ഇൻ ദ ഗാർഡൻ എനിക്ക് പശുക്കുട്ടികളോടൊപ്പം കളിക്കുന്നതും പൂന്തോട്ടത്തിലെ പക്ഷികളെ ശ്രദ്ധിക്കുന്നതും ഇഷ്ടമായിരുന്നു ഐ ലുക്ക് ഫോർ ജാക്കൽസ് കമ്മിങ് ഔട്ട് ഓഫ് ദ ഗ്രൂ ചെറുവനത്തിൽ നിന്ന് കുറുനരികൾ പുറത്തേക്ക് വരുന്നത് ഞാൻ നോക്കുമായിരുന്നു ഐ റാൻ ആഫ്റ്റർ മംഗൂസസ് ആൻഡ് ഐ കോട്ട് ബട്ടർഫ്ലൈസ് ആൻഡ് റെപ്റ്റൈൽസ് ഞാൻ കീരികളുടെ പുറകെ ഓടുകയും പൂമ്പാറ്റുകളെയും ഇഴജന്തുക്കളെയും പിടിക്കുകയും ചെയ്തു